പുത്രിയായ സീതാദേവിക്ക് ജനക മഹാരാജാവ് എന്തെല്ലാം നൽകി എന്നാണ് വിവരിക്കുന്നത്. രാജകീയമായ വിനയം ശ്രീരാമനിൽ എപ്പോഴും ശോഭിക്കുന്നു. അയോധ്യയിലേക്ക് യാത്ര തിരിക്കുന്നത് വർണ്ണിക്കുന്നു. രാജകീയമായ വിവാഹ ഘോഷയാത്രയുടെ ആഡംബരങ്ങളും പ്രൗഢിയും വെളിപ്പെടുത്തുന്ന രീതിയിലാണ് വർണ്ണന. വാദ്യഘോഷങ്ങളുടെ ഗംഭീരമായ ശബ്ദം, മൃദുനാദങ്ങൾ ഉതിർക്കുന്ന വാദ്യങ്ങൾ, ആകെക്കൂടി രാജകീയമായ പ്രൗഢിയും ചന്തവും ഒത്തിണങ്ങുന്ന ഘോഷയാത്ര തന്നെ. തിങ്കൾ മണ്ഡലത്തേക്കാൾ ശോഭയാർന്ന ആലവട്ടങ്ങൾ അക്കൂട്ടത്തിൽ തെളിഞ്ഞു വിലസുന്നു. കുങ്കുമം, ചന്ദനം, കസ്തൂരി എന്നിവയുടെ ഗന്ധം അന്തരീക്ഷത്തിലെങ്ങും വ്യാപിച്ചു നിൽക്കുന്നു. ഇപ്രകാരം ഘോഷയാത്ര മംഗളകരമായി 3 യോജന പിന്നിട്ടപ്പോൾ ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കാൽ വരണമേ പാദപങ്കജദ്വയം. ഇത്തമോരോന്നെ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തിടിനാൻ മഹാദനം. കരികളറുന്നൂറും 10,000 തേരും തുരകങ്ങളെയും നൽകിടിനാൻ 100,000. പത്തിയും 1,00,300 ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം. മുത്തുമാലകൾ, ദിവ്യരത്നങ്ങൾ പലതരം, പ്രത്യേകം 100 കോടി കാഞ്ചനാഭരണങ്ങളും സീതാദേവിക്കു കൊടുത്തിടിനാൻ ജനകനും. പ്രീതി കൈക്കൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും. വിധിനന്ദന പ്രമുഖന്മാരാ മുനികളെ വിധിപൂർവകം ഭക്ത്യാ പൂജിച്ചു വണങ്ങിനാൻ. സമ്മാനിച്ചിതു സുമന്ത്രാദിമന്ത്രികളെയും. സമ്മതം പൂണ്ടു ദശരഥനും പുറപ്പെട്ടു. കൽമഷമകന്നൊരു ജനക നൃപേന്ദ്രനും തന്മകളായ സീത തന്നെയും ആശ്ലേഷിച്ചു. നിർമ്മലാഗാത്രിയായ പുത്രിക്കു പതിവ്രത ധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴി പോലെ. ചിന്മയൻ മായാമയനായ രാഘവൻ നിജ ധർമ്മധാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു. മൃദംഗാനഗാദ്വേരി തൂര്യഘോഷങ്ങളോടും മൃദുനാദങ്ങൾ തേടും വീണയും കുഴലുകൾ, ശൃംഗകാഹളങ്ങളും മദ്ദളമിടയ്ക്കകൾ, ശൃംഗാരരസ പരിപൂർണവേഷങ്ങളോടും ആനതേർക്കുതീരകാലായ പടയോടും ആനന്ദമോടും മാതൃഭ്രാതാക്കളോടും കൗശിക വസിഷ്ഠാദി താപസേന്ദ്രന്മാരായ ദേശികന്മാരോടും ഭൃത്യന്മാരോടും
കുറ്റമറ്റാദികളോടും വേഗമോടയോധ്യയ്ക്കാമറങ്ങു തിരിച്ചപ്പോൾ ആകാശദേശേ വിമാനങ്ങളും നിറഞ്ഞുതേ. സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയച്ചോരനന്തരം വെൺകൊറ്റക്കുടത്താഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തോഴും ആലവട്ടങ്ങളോടും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിത ധ്വജങ്ങളും കുങ്കുമ മലയജ കസ്തൂരി ഗന്ധത്തോടും നടന്നു വീരവോടു 3 യോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം.